ചെയ്യാൻ പോകുന്നത് ഒരു കഷായമാണ്. കഷായം എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഈ വൈറസ് പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഇട്ട് കുടിക്കാവുന്ന രീതിയിലുള്ളൊരു കഷായമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വളരെ ഗുണമായ ഈസിയായ ഒരു കഷായമാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ചുക്കാണ്. ചുക്ക് ഉണങ്ങിയതും ഇഞ്ചി എല്ലാം ഒന്നാണ്, എന്നാൽ കൂടെയും ഇഞ്ചി ചുക്കൂടെ ചേർന്ന നല്ലതാണ്. പിന്നെ ഇത് കറുവപ്പട്ടയാണ്, ഇടിച്ച് പൊടിച്ച് വെച്ചേക്കുകയാണ്. അത് ഒരു അളവിൽ ഒരു 4-5 കറുവപ്പട്ട എടുത്താൽ മതി. ഇത് നല്ല മുളകാണ്. അത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുക്കാം, കാരണം എരിയാണ് ഇതിനാവശ്യം. എരി കൊണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇത് തുളസി ഇലയാണ്, ഞാനെടുത്ത് കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇത് കഷായം ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇത് 1 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിരുന്നിട്ട് കഷായം അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കും. നമുക്കിനി ഈ കഷായം ഇടാനായിട്ടുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ ചുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഇനി ഇഞ്ചി ഇടിച്ചത് ഇടുന്നുണ്ട്, ചുക്ക് പൊടിച്ചത്, കറുവപ്പട്ട, നല്ല മുളക് പൊടിച്ചത്, തുളസിയില ഇതിലേക്ക്. ഞാനിതിലിപ്പോൾ ഈ കഷായത്തിൽ കൂടെ ചേർക്കാനാണ് 1/2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പൂ ഇട്ട് കൊടുക്കുക. 8-10 പൂ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പൂക്കളിടാം. രക്തശുദ്ധി ഉണ്ടാക്കുകയും ഹാർട്ടിന് പ്രവർത്തനങ്ങൾ കൂടുകയും ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാക്കുകയും ചെയ്യുന്ന സാധനമാണ് ഈ ചെമ്പരത്തി. തീ ഓഫ് ചെയ്യും. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ മാറ്റാം. പിള്ളേർക്കൊക്കെ ദാണ്ട് ഇതുപോലെ 2 സ്പൂൺ കൊടുത്താൽ മതി, കൊച്ചു പിള്ളേർക്ക്. കാരണം ഇച്ചിരി എരിയാണ്, അതുകൊണ്ട് 1 സ്പൂൺ കൊടുത്താലും മതി. അത് വളരെ ഗുണം ചെയ്യും. എരി കഴിക്കുന്ന പിള്ളേരാണെങ്കിൽ കുഴപ്പമില്ല. എരി കഴിക്കാത്ത പിള്ളേരാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ കൊടുത്താൽ മതി, 1 സ്പൂൺ പിള്ളേർക്ക്.